നാട്ടുരുചിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് റോസ്റ്റഡ് ചിക്കൻ സാൻഡ്വിച്ചാണ്. ഇപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനം റോസ്റ്റ് ചിക്കൻ. ഇപ്പോൾ റോസ്റ്റ് ചിക്കൻ ഇല്ലെങ്കിൽ നമുക്ക് ചിക്കൻ ഫ്രൈയോ ബോയിൽ ചെയ്ത ചിക്കനോ ഇല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറിയുടെ ചിക്കനോ ഏത് വേണമെങ്കിലും എടുക്കാം. അത് കുറച്ച് ചിക്കൻ എടുത്ത് നമുക്കിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചോപ്പ്ഡ് ഒണിയൻ വേണം, ചോപ്പ്ഡ് ചെയ്ത ടൊമാറ്റോ, ചോപ്പ്ഡ് ചെയ്ത കൊറിയാണ്ടർ ലീഫ്, 2 മുട്ട വേണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ബ്രെഡ് സാധാ ബ്രെഡാണ്. ഇനി നിങ്ങൾക്ക് സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ് ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഇപ്പോൾ സാധാ ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി വേണം. പിന്നെ മയോണീസ്, ഇത് ഹോം മെയ്ഡ് മയോണീസാണ്. ഇപ്പോൾ നിങ്ങൾക്ക് റെഡിമെയ്ഡായിട്ട് മയോണീസ് കിട്ടും. അപ്പോൾ റെഡിമെയ്ഡ് മയോണീസ് ഉള്ളവർ റെഡിമെയ്ഡ് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിനുള്ള മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് മയോണീസ് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 2 സ്പൂണോളം മയോണീസ് ഇട്ട് കൊടുക്കാം. ചോപ്പ് ചെയ്ത ഒണിയൻ, ഒരു മീഡിയം സൈസ് ഒണിയനാണ്, അത് ഫുള്ള് ഇട്ട് കൊടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ച കൊറിയാണ്ടർ ലീഫ്, ചോപ്പ് ചെയ്ത ടൊമാറ്റോ എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് സ്പ്രിങ്ക് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു നുള്ളോളം എരിവിനനുസരിച്ച് നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിരുമ്മി എടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാൻഡ്വിച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് 3 ബ്രെഡാണ് ആവശ്യം. അപ്പോൾ ആദ്യം നമുക്ക് പ്ലെയിനായിട്ടൊരു ഓംലേറ്റ് ചെയ്യണം. ഫസ്റ്റ് വണ്ണ് ഓംലേറ്റാണ് ആദ്യത്തെ ലെയർ വയ്ക്കുന്നത്. രണ്ടാമത് ഈ മിക്സ്, പിന്നെ അത് മൂടി വയ്ക്കാൻ വേണ്ടി ഒരു ബ്രെഡ്. അങ്ങനെ നമുക്ക് 3 ബ്രെഡാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ഓംലേറ്റിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ദോശക്കല്ല് വെച്ചു ചൂടാക്കിയാണ് ഇതിലാണ് ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. കല്ല് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ഇപ്പോൾ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ടോസ്റ്റർ ഉണ്ടെങ്കിൽ ടോസ്റ്റർ ചെയ്യാം, ഇല്ലെങ്കിൽ തവയിലോ ദോശക്കല്ലിലോ ചെയ്യാം. ഞാൻ ഇപ്പം ദോശക്കല്ലിലാണ് ടോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഓരോ സൈഡ് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് ഓരോ ബ്രെഡായിട്ട് വെച്ച് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഓംലേറ്റാണ് ഉണ്ടാക്കിയ ഓംലേറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് വെച്ച് കൊടുക്കാം. നിറയെ ഫില്ല് ചെയ്ത് ഒരുപാട് വയ്ക്കില്ല, പക്ഷെ വയ്ക്കുന്ന നമ്മൾ പരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ബ്രെഡും കൂടി നമുക്ക് അതിൻ്റെ മേലിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്നും കൂടി നമുക്ക് ടോസ്റ്റ് ചെയ്ത് എടുക്കണം. തിരിച്ച് വയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് വയ്ക്കണം, അത് കളയി പോവല്ല. ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മസാല ബ്രെഡുമായിട്ടൊന്ന് ഏകദേശം ഒരു 1 മിനിറ്റോളം ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കത് എടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് റോസ്റ്റ് ചെയ്തത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ കട്ട് ചെയ്യാതെ എടുക്കാം. ഞാനിപ്പം കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് നമുക്ക് 2 പേർക്കായിട്ട് കഴിക്കാം. ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം. നമ്മളിപ്പം പ്രിസർവേറ്റീവ്സോ ഒന്നും ചെയ്ത് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് എല്ലാം വെച്ചാണ് നമ്മൾ ചെയ്തത്.
അപ്പം കുട്ടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ റോസ്റ്റഡ് ചിക്കൻ സാൻഡ്വിച്ച് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് നിങ്ങളും പരീക്ഷിച്ച് നോക്കുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരു പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബൈ.